This program brought to you by Abraham and Associates. We are dream sellers. We help families build a bright future. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ. I love myself. മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ മലബാറിലേക്ക് വരും. Faith Holidays, America's finest tour operator. To book a trip, call 1-888-91-FAITH. State Farm Insurance. Michael Therian. Keep the memories alive with Mukut Monuments. Hedge Brokery 516-433-4310. Global Collision and Repair Works. 333 North Route 9 West, Congress, New York. Media App USA. Download Media App USA now on any of the streaming devices. പ്രവാസി ചാനൽ ഡെയിലി ന്യൂസ് ബുള്ളറ്റിനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസി ചാനൽ ഇപ്പോൾ എല്ലാ സ്ട്രീമിംഗ് ഡിവൈസുകളിലും ലഭ്യമാണ്. ഡൗൺലോഡ് മീഡിയ ആപ്പ് USA on any of your streaming device or any smart television. ഫൊക്കാന കൺവെൻഷനുള്ള ഏർലി ബോർഡ് രജിസ്ട്രേഷൻ തീയതി ഫെബ്രുവരി 29 വരെ നീട്ടിയതായി ഫൊക്കാന നേതൃത്വം അറിയിച്ചു. പ്രതിനിധികളുടെ ലിസ്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന അംഗ അസോസിയേഷനുകളിൽ നിന്നുള്ള ആവശ്യപ്രകാരമാണ് രജിസ്ട്രേഷനുള്ള തീയതി നീട്ടി നൽകുന്നതെന്ന് ഫൊക്കാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കലാഷ് ഷാഹി വ്യക്തമാക്കി. എല്ലാ പ്രതിനിധികളും കൺവെൻഷനിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് അറിയിച്ച ഡോക്ടർ കലാഷ് ഷാഹി, രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിന് എല്ലാവർക്കും മതിയായ സമയം ലഭിക്കുന്നതിനു വേണ്ടിയാണ് തീയതി നീട്ടി നൽകുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഏർലി ബേർഡ് രജിസ്ട്രേഷൻ ഫീസ് വിവരങ്ങൾ 2 മുതിർന്നവരും കുട്ടികളും അടങ്ങിയ കുടുംബത്തിന് $999, 2 മുതിർന്നവർ മാത്രമുള്ളതിന് $699, ഒരാൾക്ക് $599 എന്നിങ്ങനെയാണ്. കൺവെൻഷൻ ബ്രോഷറും രജിസ്ട്രേഷൻ ഫോമും FOKANA.org ലഭ്യമാണ്. പേയ്മെന്റ് രീതികൾക്ക് ചെക്കുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, സെല്ലെ കൈമാറ്റങ്ങൾ എന്നിവ സ്വീകാര്യമാണ്. ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്ന ഏർലി ബേർഡ് രജിസ്ട്രേഷൻ സമയപരിധി അവസാനിക്കുന്ന ഫെബ്രുവരി 29 ശേഷം രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിക്കും. 2 മുതിർന്നവരും കുട്ടികളും അടങ്ങിയ കുടുംബം $1499, 2 മുതിർന്നവർക്ക് $1099, ഒരാൾക്ക് $899 എന്നിങ്ങനെയാണ് നിരക്ക് വർദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് കലാഷ് ഷാഹി, ബിജു ജോൺ, ജോൺസൺ തങ്കച്ചൻ, വിജോയ് പട്ടമാടി, ജിജോ ആലപ്പാട്ട് എന്നിവരുമായി ബന്ധപ്പെടുക. ന്യൂസ് ഡെസ്ക് പ്രവാസി ചാനൽ. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. news@pravasichannel.com അല്ലെങ്കിൽ editor@eMalayalee.com എന്ന ഇമെയിലിലേക്കോ വാർത്തകൾ അയക്കുക.